വേൾഡ് ആർട്ട് ദുബായ് മേളയിൽ തിളങ്ങി മലയാളി ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ്. കോവിഡ് കാലത്തിന്റെ രാഷ്ട്രീയ സന്ദേശം വ്യക്തമാക്കുന്ന ഇൻസ്റ്റലേഷനുകളും മുത്തുകളും ബട്ടണുകളും ഉപയോഗിച്ചുള്ള ദുബായ് ഭരണാധികാരികളുടെ ചിത്രങ്ങളാണ് ഡാവിഞ്ചി സുരേഷ് ഒരുക്കിയിരിക്കുന്നത്. 4 മാസം നീണ്ട കഠിനാധ്വാനത്തിലൂടെയാണ് സുരേഷ് ഇവ തയ്യാറാക്കിയത്. ദുബായ് കേന്ദ്രമായ സ്റ്റാർട്ടപ്പ് .com ആണ് പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. എംസിഎ നാസർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. രണ്ട് വർഷത്തെ കോവിഡ് പ്രതിസന്ധിക്കും വിരാമം കുറിക്കപ്പെടുകയാണ്. എല്ലാ മേഖലയും സജീവമായിരിക്കുന്നു. കലാപ്രദർശനങ്ങളും വീണ്ടും ദുബൈയിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും അറിയപ്പെട്ട കലാകാരനായിട്ടുള്ള ഡാവിഞ്ചി സുരേഷ് വളരെ വ്യത്യസ്തമായിട്ടുള്ള വേറിട്ട ചില കലാപ്രദർശനങ്ങൾ തന്നെയാണ് വേൾഡ് ആർട്ട് ദുബായ് ഭാഗമായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. നേരിട്ട് തന്നെ സുരേഷിലേക്ക് നമ്മൾ പോവുകയാണ്. സുരേഷ്, 2 വർഷത്തെ കോവിഡിൻ്റെ പ്രതിസന്ധി നമ്മൾ മറികടന്നിരിക്കുന്നു. ഇപ്പം ഇതാ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ കലാസങ്കേതങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് വിശദീകരിച്ച് നന്നായിരുന്നു. എന്തൊക്കെയാണ് ഇത്? 4 മാസമായിട്ട് ഇവിടെ സ്റ്റാർട്ടപ്പ് .com ആർട്ട് ഇൻക്യുബേറ്ററിൽ ആർട്ട് റെസിഡൻസി ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ അവരുടെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു 8 ഇൻസ്റ്റലേഷൻസാണ് ഇപ്പോൾ ഈ വേൾഡ് ആർട്ട് ദുബായിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നിട്ട് 4 മാസമായിട്ട് ദുബായിലൊന്നുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതെ, അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അതിൽ ഇതൊരു ടൈം മെഷീനാണ്, ടൈം മാനാണ്. ഇത് സമയവും മനുഷ്യനും തമ്മിലുള്ളൊരു ബന്ധം കണക്കിലെടുത്തുകൊണ്ടാണ്. സമയത്തിന് വേണ്ടി ഓടുന്ന മനുഷ്യനും സമയമില്ലാതെ ഓടുന്ന മനുഷ്യനും ഒക്കെ ഈ സമയം, അതായത് ക്ലോക്ക് വർക്ക് ചെയ്യുന്നത് തന്നെ ഒരുപാട് പൽചക്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പം അത്തരത്തിൽ കുറേ പൽചക്ര വണ്ടിയുടെയൊക്കെ പൽചക്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മനുഷ്യനെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത സുരേഷ് എന്തൊക്കെയാണ്? ഇത് കോവിഡുമായിട്ട് ബന്ധപ്പെട്ടൊരു ശില്പമാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ പക്ഷികളെ കൂട്ടിലിട്ട് വളർത്തുന്നൊരു കൂട്ടിലിട്ട് ഭക്ഷണം കൊടുക്കുന്നൊരു അവസ്ഥയുണ്ടല്ലോ. അപ്പോൾ കോവിഡ് സമയത്ത്, ലോക്ക്ഡൗൺ സമയത്ത് എല്ലാവരും മനുഷ്യന്മാരെല്ലാവരും കൂട്ടിലാവുകയും പറന്നടക്കുന്ന പക്ഷികൾ ഒരു മനുഷ്യന് ഭക്ഷണം കൊടുക്കുന്ന അവസ്ഥയിലേക്ക്, ഒരു അത്രയും ഭീകരമാണ് മനുഷ്യൻ്റെ കോവിഡ് സമയത്തെ അവസ്ഥ എന്ന് കാണിക്കുന്ന ഒരു ശില്പമാണത്. ഇവിടെ എത്തുമ്പം ഇവിടെയും കോവിഡ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. രണ്ട് കോവിഡ് ശില്പങ്ങളാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ 2-ാമത്തെ കോവിഡ് ശില്പമാണത്. നേരത്തെ ചെയ്ത ശില്പങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ശില്പം ഉള്ളത്. ഇതൊരു പ്രണയമാണ് ഈ ഒരു ശില്പത്തിൽ നമ്മൾ കാണിക്കുന്നത്. ഈ ചിത്രം തീർത്തും ബട്ടൺസ് ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു 18,000 ബട്ടൺസ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ നിറങ്ങൾ, നമ്മൾ കാണുന്ന ഇതിൻ്റെ നിറങ്ങളെല്ലാവരും ബട്ടൺസിൻ്റെ കളറുകളാണ്. നമ്മൾ പെയിൻറ്റോ ബ്രഷോ ഒന്നും ഇതിന് തൊട്ടിട്ടില്ല. ബട്ടൺസ് കൊണ്ട് മാത്രം കാണുന്നൊരു ചിത്രമാണ്. എൻ്റെ ഒരുപാട് മീഡിയങ്ങൾ, 80 മീഡിയങ്ങൾ നാട്ടിൽ ചെയ്തതിന് ശേഷമാണ് ഞാൻ ദുബായിലെത്തിയത്. അതിൽ 81-ാമത്തെ മീഡിയമാണ് ഈ ബട്ടൺസ്. സ്ഥിരം കാണുന്നൊരു പാറ്റേണാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ കത്തി നൈഫ് വർക്കാണത്. ശരിക്കും ഒരു നൈഫ് പെയിൻറ്റിംഗ് എന്ന് പറയാം. പലരി പോലുള്ള നൈഫുകൾ ഉപയോഗിച്ചിട്ടാണ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ഷെയ്ഖ് ഹംദാൻ്റെ തന്നെ മറ്റൊരു ചിത്രമാണത്. ഇത് നമ്മൾ നേരത്തെ ബട്ടൺസ് കണ്ടു. ഇത് ഷോ ബട്ടനാണ് ഉപയോഗിച്ചിരുന്നത്. ഷോ ബട്ടനും ബട്ടൺസും തമ്മിൽ ഉള്ള വ്യത്യാസം എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിലുള്ള ഷോ ബട്ടൺ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ചിത്രം തീർത്തിരിക്കുന്നത്. ഈ ചിത്രത്തിൻ്റെ എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഇത് നമ്മൾ ഇപ്പോൾ ഈ ദസ്വിയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മുത്തുകളാണ്, പേളുകളാണ് ഉപയോഗിച്ച് ഈ ചെയ്തിരിക്കുന്നത്. ഇതും ഏതാണ്ട് ഈ ഒരു 18,000-20,000 മുത്തുകൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ഡാവിഞ്ചിയെ ഞങ്ങൾക്ക് നേരത്തെ അറിയാം. ഇപ്പോൾ 80 മീഡിയത്തിൽ അദ്ദേഹം കേരളത്തിൽ പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് 20 മീഡിയത്തിൽ അദ്ദേഹം പറഞ്ഞു, 20 മീഡിയത്തിൽ എനിക്ക് ദുബായിൽ ചെയ്യണം, അതിനുവേണ്ട സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്ന് ഞങ്ങളോട് അഭ്യർത്ഥിച്ചു. ഓഫ് കോഴ്സ് ഞങ്ങൾ ഒരു ഇൻവെസ്റ്ററെയും അറേഞ്ച് ചെയ്തു. ഞങ്ങൾ ഈ കാണുന്ന സൗകര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് നൽകി. ക്യാമറ പേഴ്സൺ MA ഇർഷാദിനൊപ്പം MCA നാസർ, മീഡിയ 1, ദുബായ്.